ചിക്കനൊക്കെ കഴിക്കാറുണ്ടല്ലേ? എല്ലാവരും ചിക്കൻ കഴിക്കില്ല. ചിക്കൻ പറഞ്ഞാൽ പിന്നെ പരിപാടി ചിക്കൻ്റെ അതൊരു പരിപാടി ഇല്ലല്ലോ. അൽബേക്ക് അൽഫാം KFC ഇതൊക്കെ കഴിക്കണല്ലേ എല്ലാവരും. കാണുമ്പോ തന്നെ ഒരു പ്രത്യേക ഒരു സുഖം തോന്നുന്നുണ്ട്. ചിക്കൻ ഇങ്ങനെ അൽബേക്ക് കണ്ട പിന്നെ അവിടുന്ന് പിന്നെ പോരാലോ. അപ്പൊ ഇതില് കുറച്ച് ആളുകൾ കണ്ടില്ലല്ലോ. ഈ വീഡിയോ കണ്ടിട്ടില്ല. നല്ല ഭംഗിയാണ് കാണാൻ. കുറച്ച് ആളുകൾ ഇതിന്റെ ഉള്ളിൽ ഇരിക്കണ്ടേ, ശ്രദ്ധിച്ച് നോക്കണേ. ഇപ്പൊ കാണിച്ചേ ജസ്റ്റ് മിനിറ്റ്.